കർത്താവിലെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിവസത്തിൽ കർത്താവ് നമുക്ക് തരാൻ പോകുന്ന വലിയ വിടുതലിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പക്ഷെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. നമ്മെ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കും. ഈശോയെ, അങ്ങയുടെ പൊൻകരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ശുശ്രൂഷ പങ്കെടുക്കുന്ന അനേക മക്കൾ, അനേക ഭവനങ്ങളിരുന്നു കൊണ്ട് ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെയും വേദനകളും ആവശ്യങ്ങളും സങ്കടങ്ങളും നിയോഗങ്ങളും എല്ലാം കർത്താവ് അങ്ങയുടെ തിരുഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു. പരിശുദ്ധി അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിലും ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും ചേർത്ത് വെക്കുന്നു. ഈ സമയത്ത് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവ് ഈശോയെ, അങ്ങയുടെ ആണിപ്പാടുള്ള കൈകൾ നീട്ടി ഞങ്ങളെല്ലാവരും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നാം ശ്രവിക്കാൻ പോകുന്ന വചനം ഒരു വിടുതലിൻ്റെ വചനമാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ധ്യാനിച്ച് നമുക്ക് വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കാം. സങ്കീർത്തനം 107:10 മുതലുള്ള വചനം. പീഡിതരും ബന്ധിതരുമായി ചിലർ അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും ഇരുന്നു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ചു, അത്യുന്നതൻ്റെ ഉപദേശം നിരസിച്ചു. അടിമവേല കൊണ്ട് അവരുടെ മനം ഇടിഞ്ഞു, അവർ വീണു, സഹായിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒട്ടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചില രോഗികളായി തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു, അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനം ധ്യാനിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് കയറി വരുന്നു. നമ്മുടെ ധ്യാന സെൻറ്ററിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ സംഭവങ്ങളിലൊന്നാണ് ബന്ധിതർക്ക് മോചനം. ഒരുപാട് തിന്മയുടെ സ്വാധീനത്തിൽ കഴിയുന്ന മക്കൾക്ക് വിടുതൽ കിട്ടുന്നത് കാണാൻ പറ്റും. ഒരിക്കലും അപ്പൻ തൻ്റെ ഭാര്യയും തൻ്റെ കുഞ്ഞുങ്ങളും രണ്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് ഇവിടെ വന്നു. എന്നാൽ ശരിക്കും പ്രശ്നം വീട്ടിൽ മുഴുവൻ രോഗം, പ്രത്യേകിച്ച് രണ്ട് കുഞ്ഞുമക്കൾക്കും ഭയങ്കരമായ രോഗം. അപ്പന് രോഗം, അമ്മയ്ക്കും രോഗം. എന്തോ മാത്രമല്ല, കുടുംബത്തിൽ ഒരുപാട് അസ്വസ്ഥത. ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വഴക്ക്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പം നല്ലൊരു മനുഷ്യനാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് എന്ന് നിറഞ്ഞുകൂടെ ഈ ഇവർ വന്നപ്പോൾ ഈശോയുടെ നാമത്തിൽ കർത്താവ് ഈശോ എനിക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ച് അല്പം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ കുടുംബിനി അബോധാവസ്ഥയിൽ താഴോട്ട് വീണു. അവിടെ ഭയങ്കരമായിട്ട് ഇവരങ്ങ് ബഹളം വെക്കുകയാണ്. വീണ്ടും ഇത് എഴുന്നേൽക്കുന്നു, വീണ്ടും വീഴുകയാണ്. രണ്ടുമൂന്ന് പേരെ അവരെ പിടിക്കുന്നുണ്ട്, ഒരുപക്ഷയില്ല. അപ്പോൾ ഈശോ ഞാൻ പ്രാർത്ഥിച്ചു, എന്താ ഈ സംഭവം എന്ന് പറ. അപ്പോൾ ഈ അപ്പനും രണ്ട് കുഞ്ഞു അപ്പൻ രണ്ട് കുഞ്ഞുങ്ങളെ ലഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. അച്ഛ എന്താ ഇത്? ഞാൻ ചോദിച്ചു, ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഈ അമ്മ പള്ളിപ്പോക്കും പ്രാർത്ഥനയും കുമ്പസ്വരം കുർബാനയൊക്കെ ഉണ്ടോ? എന്നുവെച്ചാൽ ഇവളൊരു പ്രത്യേക സ്നേഹിച്ചതാണ്. കല്യാണം കഴിച്ച നാൾ തൊട്ട് വല്ലാത്ത രീതിയിൽ ഇവർ പെരുമാറുന്നത്, ഭയങ്കര കോപമാച്ച. എപ്പോഴും ടെലിവിഷൻ്റെ മുമ്പിലിരുന്ന് വേണ്ടത്തെല്ലാം ഇങ്ങനെ ഫിലിമുകളായ ഫിലിമുകളെല്ലാം കണ്ടുകൊണ്ടെങ്കിരിക്കും. പിന്നെ ഇവക്ക് ഭയങ്കരമായി ഡാൻസിൻ്റെ ഒരു പ്രത്യേകതരം ഭ്രമമാണ് വെച്ചാൽ ഇവൾ കുഞ്ഞുങ്ങളെ നോക്കാറില്ല, എന്നെ നോക്കാറില്ല. ഇവനങ്ങ് കരയാൻ തുടങ്ങി, കുടുംബനാഥം കരയാൻ തുടങ്ങി, വാവിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ ഈശോൻ്റെ വളരെ വ്യക്തമായിട്ട് ഒരു തിന്മയുടെ ശക്തി ഇവളോട് കയറിയിരിക്കുക. ഏതോ കണ്ണുകളിലൂടെ വന്ന, എന്നുവെച്ചാൽ കാഴ്ചകളിലൂടെ വന്നൊരു സംഭവം. ഒരുപാട് കാര്യം പറയും, ഒരു പ്രത്യേക രീതിയിലുള്ള വേഷവിധാനമൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ മകൾ വന്നത്. കുടുംബനാഥയാണ്. അപ്പോൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഈശോ. ഇപ്പോൾ കുടുംബത്തിൽ മുഴുവൻ രോഗമാണ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഇതിറങ്ങി ഒരു 10-15 മിനിറ്റ് നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം കണ്ടുമുട്ടുന്നത് ഈ മകൾ പിന്നെ പ്രാർത്ഥിക്കാൻ കുഴപ്പമില്ല, സ്വസ്ഥമായിട്ട് എഴുന്നേൽക്കുന്നു.
വിശുദ്ധ ജലം ഇവരുടെ എല്ലാവരുടെയും തലയിൽ തളിച്ചു. തമ്പുരാന് മഹത്വം കൊടുത്തിയാണ്. അപ്പോൾ ചോദിച്ചു, അച്ചി ഇപ്പം എങ്ങനെയാണ്? ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു വർഷം ശരീരത്തിൽ വേദനയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവർ അച്ചിപ്പം തന്നെ ഒത്തിരി ഹീലിംഗ്, ഭയങ്കരമായി എന്തോ ഒരു ഭാരം ദേഹത്തു നിന്ന് വലിയൊരു കിലോ കണക്കിന് സംഭവം എന്തോ ഇറങ്ങിപ്പോയൊരു അനുഭവം. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പൊക്കോളുക. പരിശുദ്ധാത്മാവും ഈ സഭയിലുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഈശോനോട് പറയായിരുന്നു, ഇത് കെട്ടായിരുന്നു, ഇത് കുടുംബത്തിന് കയറി ബന്ധനമാണ്, ഇത് അറിയില്ല. എപ്പോഴും ഓർത്തോണം, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, ദൈവത്തെ ആരാധിക്കാത്ത കുടുംബങ്ങൾ, ദൈവത്തോട് സ്നേഹം തോന്നുന്നില്ലാത്ത വ്യക്തികൾ, ഓർത്തോണം അവരിലൊരു തിന്മയുടെ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒറ്റ തിന്മയുടെ ശക്തി മതി ആ കുടുംബത്തിൽ ഉള്ള നല്ലതിനെയൊക്കെ തകർത്ത് കളയും. നല്ല കുഞ്ഞ്, രണ്ട് കുഞ്ഞു, ആ നല്ല മിടുക്കന്മാരാണ് രണ്ട് കുട്ടികൾ, മുഴുവൻ രോഗം. ആ കുഞ്ഞുങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഇതും കൂടി ഇതേ പൈശാസ്യ ബന്ധത്തിൽ, മോതുവൻ ബന്ധനത്തിൽ അന്നഴിച്ച് കർത്താവ് സ്വതന്ത്രമാക്കി. തമ്പുരാൻ ഞാൻ മഹത്വം കൊടുത്തു, ഒരുപാട് മഹത്വം കൊടുത്തു. അതുപോലെ മറ്റൊരു സംഭവം കഴിഞ്ഞ ആൾ ഓർമ്മിക്കുക, ഒരു മകൾ, അതിങ്ങനെ പല ബന്ധങ്ങളിലൂടെ നടന്നൊരു കൊച്ചായിരുന്നു ഒരു കാലത്ത്. അതിനുശേഷം ആ കുഞ്ഞ് ഒരു അങ്ങനെ ഒരു ബന്ധങ്ങളിൽ പോയ വഴിക്ക് വെച്ച് ഒരുവിനെ കണ്ടുമുട്ടി, അവനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുള്ള താല്പര്യത്തോടെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. പള്ളിയിൽ വെച്ചൊക്കെ വിവാഹം നടന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സ്നേഹത്ത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും രണ്ടായി മാറി. മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഇവളുടെ ദേഹം മുഴുവൻ ഒരു സോറിയാസിസ് പോലത്തെ ഒരു പ്രത്യേക തരം രോഗം, പറയാൻ പോലും കൊള്ളില്ലാത്ത വിധത്തിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ ആളിങ്ങനെ ബൾജ് ചെയ്ത് ഇല്ലാത്ത ചെറുപ്പക്കാരത്തി, ഒരു 10-26 വയസ്സ് കാണും, 10-20 അത്രക്കുള്ളൊന്നുമില്ല. പക്ഷെ തകർന്നൊരു കുടുംബം. അപ്പോൾ ഈ വന്നപ്പോൾ യേശോ പറഞ്ഞു, ഈ മകളിൽ പൈശാചികതയുണ്ട്, തിന്മയുടെ അരൂപി, പ്രത്യേകിച്ച് ജടികാസക്തിയുടെ തിന്മയുടെ ശക്തി ഭയങ്കരമായിട്ട് വേട്ടയാണ്, സ്പിരിറ്റ് ഓഫ് ലസ്റ്റ് ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിനെ ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ പരിശുദ്ധം ആവശ്യപ്പെട്ടു. അതിച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചു, ബന്ധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മകൾ ഭയങ്കരമായിട്ട് സ്വതന്ത്രയായെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ മഹത്വം കൊടുത്തുകൊണ്ട് പറയുകയാണ്, ആ നിമിഷം ഈ മകൾ സുഖപ്പെട്ടു. അപ്പോൾ അവിടെയും കണ്ടുമുട്ടിയുടെ കാര്യമുണ്ട്. പാപത്തിൻ്റെ ഒരു വേദന ഇതല്ല, പാപത്തിൻ്റെ വേദന ഒരു സംഭവമുണ്ട് കേട്ടോ. പാപത്തിൻ്റെ വേദന ഉണ്ടെന്ന് പറയുന്നു, കൂലി ഉണ്ടെന്ന് പറഞ്ഞ്. ആ കൂലി വരുന്നത് ചിലപ്പോൾ രോഗങ്ങളുടെ രൂപത്തിലാകാം, ചിലപ്പോൾ കടബാധ്യതയുടെ രൂപത്തിലാകാം, ചിലപ്പോൾ വിവാഹമോചനത്തിൻ്റെ രൂപത്തിലാകാം, ചിലപ്പോൾ ഭയങ്കരമായ നിരാശയുടെ രൂപത്തിലാകാം, ചിലപ്പം നിരീശ്വരവാദത്തിൻ്റെ പോലും രൂപത്തിലാകാം. ഈ സാധനം കയറി വരും. പാപത്തിന് കൂലിയുണ്ടെന്ന് ബൈബിൾ പറയാറുണ്ട്, പാപത്തിന് വേദനമുണ്ട്, ആ വേദനം കിട്ടും, അതുറപ്പാണ്. അപ്പോൾ അത് അതിൽ നിന്ന് വിടുക. അപ്പോൾ ഈ മകൾ കുറേ അനുഭവിച്ചു, ക്ഷമയൊക്കെ ചോദിച്ചു കർത്താവിന് മുമ്പിൽ. ഞാൻ ഒരു കുമ്പസാരത്തിനൊക്കെ വിട്ടു, നന്നായിട്ട് കുമ്പസാരിച്ചു പ്രാർത്ഥിച്ചു. തമ്പുരാൻ ശക്തമായിട്ട് ഇടപെട്ടു. ആ കുടുംബത്തിലെ ഭയങ്കരമായൊരു തടസ്സം, വലിയൊരു തകർച്ച അതോടെ മാറിപ്പോയി. ഇതുപോലെ ഒത്തിരി സംഭവങ്ങൾ കാണാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ കാണാറുണ്ട് ചിലപ്പോഴൊക്കെ. അതായത് ഈ ഓട്ടിസം ഹൈപ്പർ ആക്ടിവിറ്റി രോഗമുള്ള കുട്ടികൾ ഒത്തിരിയുണ്ട്. ഒരുപാട് മക്കളെന്ന് വേദനിക്കുന്നൊരു മേഖല. അത്രയും ഒരു കുടുംബത്തിന് ഓട്ടിസം അല്ലെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ എല്ലാവരും മനസ്സിടിയും. ആ കുടുംബം തീർന്നുള്ളതാണ് കാര്യം അറിയാം. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഭയങ്കരമായൊരു ഗൗരവമേറിയ രോഗം, മറ്റേതൊരു രോഗത്തെക്കാളും ഭീകരതയുള്ള രോഗം. കാരണം വെച്ചാൽ ജനിച്ചു വീഴുന്ന കുഞ്ഞ് IQ ഇല്ലാത്ത കുഞ്ഞ്, ബുദ്ധി കുറഞ്ഞ മുത്തി കുറഞ്ഞ കുഞ്ഞ്, അതിൻ്റെ പെരുമാറ്റങ്ങൾ, അതിൻ്റെ ശൈലികൾ, അതിൻ്റെ ആക്രമണ സ്വഭാവങ്ങൾ, ഇത് വരുന്നതോടെ ആ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരിടത്തും പോകാൻ പറ്റത്തില്ല, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, റോഡിൽ കൂടെ കൊണ്ടുപോകാം. കാരണം എന്ത് സംഭവിക്കുന്നൊരവസ്ഥ. അങ്ങനെ 8, 10, 12, 15 വയസ്സും 10, 18 വയസ്സ് വർഷങ്ങൾ ഈ കുഞ്ഞിനെ അപ്പനും അമ്മയും കൂടെ വട്ടം പിടിച്ചു കെട്ടിക്കൊണ്ട് പോകുന്നത് കാണാൻ പറ്റും. ശരിക്കും കർത്താവ് ചില സംഭവങ്ങൾ കാണിച്ചു തന്നെ പ്രാർത്ഥിക്കണം. ഇത് ചിലതൊക്കെ തിന്മയുടെ അരൂപിയുടെ പ്രവർത്തനം, തിന്മയുടെ അരൂപിയുടെ പ്രവർത്തനം കാണാൻ പറ്റും. ശക്തമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ, നമ്മുടെ ഒന്നുമില്ല, നമ്മളാരും ഒന്നുമില്ല, നമുക്ക് അയാൾ കഴിവൊന്നുമില്ല, ദൈവമാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. ദൈവത്തെ വിളിക്കുന്നു, നമ്മൾ വിളിക്കുന്നു മാത്രം, നമ്മൾ തമ്പുരാനെ വിളിച്ചു വരുന്നു മാത്രം, അല്ലാതെ നമുക്കതിനകത്ത് വേറെ റോളൊന്നുമില്ല. അച്ഛൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ തമ്പുരാൻ ഇറങ്ങി വരട്ടെ. ഇത് തിന്മയുടെ, ചിലപ്പോൾ ചില മക്കൾ പണത്തിന് വേണ്ടി പേരിന് വേണ്ടി പെരുമയ്ക്ക് വേണ്ടി ഓടുമ്പോൾ ഉണ്ടാകുന്ന തിന്മയുടെ ഫലം. ചിലപ്പോൾ ഈ കാലഘട്ടത്തിലുണ്ട് അബോർഷനൊക്കെ നടത്തുന്ന അമ്മമാർ, അതിന് കൂലി കിട്ടും സൂക്ഷിച്ചില്ലെങ്കിൽ, സൂക്ഷിച്ചില്ലെങ്കിൽ അതിന് കൂലി വരും. പാപത്തിന് വേദന ഉണ്ടെന്നവർ കൂലി കിട്ടും. ആ കൂലി വരുന്നത് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. മദ്യപിച്ചാൽ അതിനും കിട്ടും ഒരു കൂലി കിട്ടും, അതിനും കിട്ടും ഒരു വേദന ഉണ്ട്, ആ തിരിച്ചറിയും. അങ്ങനെയാണ് ബന്ധനം ഉണ്ടാകുന്നത് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. അതച്ഛൻ പറഞ്ഞൊരു തരണം, ഇങ്ങനെയാണ് ഈ ബന്ധനം ഉണ്ടാകുന്നത്.
കുടുംബത്തിൽ പൈശാചിക ശക്തികളെ തടസ്സങ്ങൾ വരുന്നിങ്ങനെയാണ്. ഭജനം പറയുന്നതാണ് സങ്കീർത്തനം 107:10, പീഡിതരും ബന്ധിതരുമായി ചിലർ അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും ഇരുന്നു, എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ചു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വചനം ധിക്കരിച്ചു, സഭയെ ധിക്കരിച്ചു, കൂതാശ ജീവിതത്തെ ധിക്കരിച്ചു, കുമ്പസാരം കുർബാനയൊക്കെ ധിക്കരിച്ചു, വിശ്വാസ ജീവിതങ്ങളെ ധിക്കരിച്ചു, വിശുദ്ധിയെ ധിക്കരിച്ചു. വിശുദ്ധിയെ ധിക്കരിക്കുന്ന ചില ആളുകൾ, ചില അധ്യാപകരെ കുറിച്ച് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. അവർ ക്ലാസ് മുറികളിൽ പഠിപ്പിക്കും, തെറ്റായും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, വിശുദ്ധിക്കെതിരായിട്ട് പഠിപ്പിക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂലി കിട്ടും, അധ്യാപകനും ആ പ്രൊഫസറിനൊക്കെ ഉറപ്പായിട്ടും കൂലി കിട്ടാൻ യാതൊരു സംശയമില്ല. സഭയ്ക്ക് വരത്തോടെ ക്രിസ്തു സ്ഥാപിച്ച ദൈവരാജ്യമായ സഭ, ദൈവരാജ്യത്തെ ക്രിസ്തു സ്ഥാപിച്ചു, അത് മനുഷ്യ സ്ഥാപിച്ചതല്ല, അതിനെതിരെ അതിനും കൂലി കിട്ടുന്ന കാണാൻ പറ്റും. അതൊരു അതിലൂടെ ബന്ധനം അതാണ്. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ചു, അത്യുന്നതിൻ്റെ ഉപദേശം നിരസിച്ചു. അടുത്ത വചനം പറയുന്നത് അടിമ വേല കൊണ്ട് അവരുടെ മനസ്സിടിഞ്ഞു, മനമിടിഞ്ഞു, അവർ വീണു, സഹായിക്കാൻ ആരും ഉണ്ടായില്ല. പലപ്പോഴും ദൈവവചനം ധിക്കരിക്കുന്ന മക്കള്, ദൈവപ്രമാണങ്ങൾ ലംഘിച്ച് ജീവിക്കുന്ന മക്കള്, മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ക്ഷുദ്രവിദ്യകളും അത്തരത്തിലുള്ള ഒരുപാട് മേഖലയിലൂടെ പോകുന്ന ജീവിതങ്ങൾ, സൈറ്റൻ വർഷിപ്പിന് കൂട്ടു നിൽക്കുന്ന അത്തരം മ്യൂസിക്കുകൾ പോലും കേൾക്കുന്ന മക്കളോർത്തുള്ള ഇവരൊക്കെ വരുന്ന, അവർ വീണു പോകും, അവർ അവരുടെ മനസ്സിടിഞ്ഞു പോകും, അവർ വീണു, സഹായിക്കാൻ ആരും. പലപ്പോഴും പാപത്തിൻ്റെ വഴിയിലൂടെ പോകുന്നവൻ അവസാനം ആരുമില്ലാത്തവനായി തീരുമെന്നാണ് വചനം പഠിപ്പിക്കുക. ആരുമില്ലാത്തവനായിട്ട് തീരുകയോ, ബന്ധനാവസ്ഥയിലെത്തി തീരുകയോ. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച വിഷു, ശരിക്കും ആ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തെ വിളിച്ചെന്ന് അതാണ് ഈ കൈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തകർന്ന കുടുംബങ്ങളുള്ളവർ മറ്റാരെയല്ല വിളിക്കാൻ പോകേണ്ടത്. ഫോണെടുത്ത് 100 ആളുകളെ വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. തമ്പുരാനേന്ന് മനമൊരുകി, ഹൃദയമൊരുകി വിളിക്കാൻ തയ്യാറാകുക. തകർച്ചയുടെയും രോഗങ്ങളുടെയും വീഴ്ചയുടെയും നിരാശയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവമേ എന്ന് മനസ്സ് തുറന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുകയാണ്, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു, അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു, ദൈവം അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. ഇസ്രായേൽ ജനം ഫറവോയുടെ അടിമത്തത്തിൽ അനേക വർഷങ്ങൾ കഴിഞ്ഞ് കാണാൻ പറ്റും. അനേക വർഷങ്ങൾ ഫറവോയുടെ അടിമത്തത്തിൽ കഴിഞ്ഞ് അവരെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നു. മോശയല്ല, മോശ ഒരു ഉപകരണം മാത്രം, പുറത്തു കൊണ്ടുവന്നത് ദൈവമാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ മേലുള്ള അടിമത്തം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ആ ദൈവം നമ്മുടെ മേലുള്ള അടിമത്തം അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ അടുക്കിലേക്ക് അയച്ചിരിക്കുന്നതാണ് സഭ. മോശ സഭയുടെ പ്രതീകമാണ് ദൈവവചനം. ഒരു പുരോഗതിയിലൂടെ, സുവിശേഷത്തിലൂടെ കർത്താവ് പറയുമ്പോൾ ആ വിളി കേട്ട് മാനസാന്തരപ്പെടാൻ, പശ്ചാത്തപിക്കാൻ, ദൈവത്തെ വിളിക്കാൻ, കുമ്പസാരിക്കാൻ, അനുദപിക്കാൻ ഒരാൾ തയ്യാറാകുമ്പോഴാണ് ആ വ്യക്തിയുടെ മേലുള്ള ചങ്ങലകൾ, പാപത്തിൻ്റെ ചങ്ങലയാകാം, രോഗത്തിൻ്റെ ചങ്ങലകൾ, തടസ്സങ്ങളുള്ള ചങ്ങലയാകാം, അത് പൊട്ടിച്ചെറിയും. ദൈവത്തിന് മാത്രമേ ചങ്ങല പൊട്ടിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും നമ്മൾ ഞാനാണ് ആ പ്രശ്നം മാറ്റിയെന്ന് പലരും പറയും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ പ്രശ്നം എന്നേക്കാൾ വലിയ പ്രശ്നമായിട്ട് മാറും. പലപ്പോഴും പ്രശ്നം മാറ്റാൻ പോകുന്ന ആളുകൾ പലരും അവസാനം പ്രശ്നക്കാരായിട്ട് മാറുന്നത് കാണാൻ പറ്റും. അത് കാരണം നമ്മൾ പോയാൽ ശരിയാകത്തില്ല, ദൈവമാണ് പ്രാർത്ഥിക്കേണ്ടത്. അവിടെ എപ്പോഴും തമ്പുരാനെ വിളിക്കാൻ തയ്യാറാണ്. ഇവിടെ അതാണ് വചനം പറയുന്നത്, അവർ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു, അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. പൊട്ടിച്ച് ബന്ധനം പൊട്ടിച്ചെറിയുമ്പോൾ ശരിക്കും ചങ്ങലയാണത്. ചില കുടുംബങ്ങൾ കാണാം തകർച്ച തന്നെ, ചില കുടുംബങ്ങൾ രോഗങ്ങൾ തന്നെ, ചില കുടുംബങ്ങൾ ഭിന്നത തന്നെ, അനൈക്യം വർഷങ്ങളായിട്ട് അനൈക്യം, ചില കുടുംബങ്ങൾ വസ്തുസംബന്ധമായ പ്രശ്നങ്ങൾ തന്നെ, ചില കുടുംബങ്ങളിൽ ഒരുപാട് രോഗബാധ നമുക്ക് പറയാൻ പോലും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം ഹെറിഡിക്ടറിയാണ്, ഒക്കെ ജനറ്റിക് അല്ല, നല്ല തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ അതുകൊണ്ട് ചില ഹെറിഡിക്ടറി അയച്ചോ, ഇത് ജനറ്റിക്കലാച്ചോ, അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആര് പറഞ്ഞു? ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്നുള്ള വചനമുണ്ട്. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നും. കഴിഞ്ഞ ആളുകൾ നമ്മുടെ സെൻറ്ററിൽ കർത്താവിൻ്റെ വലിയൊരു അത്ഭുതം ഉണ്ടായിരുന്നു. ഒരു സന്യാസിനി ധ്യാനിക്കാൻ വന്നു, അവർക്ക് 1.5 വർഷമായിട്ട് ബ്ലഡ് ക്യാൻസറായിരുന്നു. ചികിത്സയായി ചികിത്സ ചെയ്തിട്ടൊന്നും ഭേദമാകാതെ, നമുക്കറിയാം ബ്ലഡ് ക്യാൻസറാണ്, അങ്ങനെ ക്യൂർ ആകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അസാധ്യമായ കാര്യമാണ്. പക്ഷേ ആ സന്യാസിനെ വിശ്വസിച്ചു, ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല.
ശരിയാണോ ഡോക്ടേഴ്സിന് ഒക്കെ പറ്റില്ല. അത് അത് ആ ഒരു റേഞ്ചുണ്ട്. അതിന് മുകളിലൊരു ശക്തിയുണ്ട്. ദൈവം മനുഷ്യൻ്റെ ബുദ്ധിക്ക് താഴെയല്ല, ദൈവം മനുഷ്യൻ്റെ ബുദ്ധിയുടെ മുകളിലാണ്. അതാണ് ആ തിരിച്ചറിയുന്നത്. തമ്പരാനിരിക്കുന്ന അതിൻ്റെ മുകളിലാണ്. എൻ്റെ ബുദ്ധിക്ക് എൻ്റെ മേൽക്കൂര വരെ എത്താൻ എൻ്റെ കണ്ണിന് പറ്റുകയുള്ളൂ. അതിന് മുകളിൽ സംഭവമാണ്. അത് ദൈവത്തിനെ കാണാൻ പറ്റുള്ളൂ. ആ ഒരു തലത്തിലേക്ക് പോയി. അതാണ് വിശ്വാസത്തെ തലം. അവരും ധ്യാനം കൂടി. ധ്യാനം കഴിഞ്ഞിട്ട് അവർ കോൺവെൻ്റ് ചെയ്തിട്ട് ഉടനെ അവർ ആശുപത്രി പോയി ബ്ലഡ് എടുത്ത് ബോംബെക്ക് ചെക്കപ്പിനായിട്ട് കൊടുത്തെന്ന് പറഞ്ഞത്. കൊടുത്തിട്ട് റിസൾട്ട് വന്നപ്പോൾ ടോട്ടൽ നെഗറ്റീവ് എന്ന് വെച്ചാൽ 100% ആൾക്ക് രോഗമില്ല എന്ന് ഒരു സാക്ഷ്യപ്പെടുത്തി. മനുഷ്യൻ തോറ്റു പോകുന്നു. നമ്മൾ പറയും ഇത് സാധ്യമല്ല, ഇത് ജനറ്റിക്കില്ല, അത് ഹെറഡിക്റ്ററിയാ, ഇനി വേറെ വഴിയൊന്നും, ഇത് അനുഭവിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അവർ ദൈവത്തിന് ആ ഒരു വിശ്വാസത്തിന് തലം. ആ വിശ്വാസം കൊണ്ടാണ് ഭയങ്കരമായിട്ട് എളിമപ്പെടണം. ബ്ലൈൻഡായിട്ട് ദൈവത്തിലേക്ക് തിരിയണം. കണ്ണും പൂട്ട് ദൈവത്തിലേക്ക് തിരിയണം. വളരെയധികം തമ്പുരാനെ അങ്ങ് വിട്ട് വിശ്വസിക്കണം. ആ ഒരു വിശ്വാസ തലത്തിലേക്ക് വന്നിട്ട് എളിമപ്പെട്ട് മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാ ഈ ദൈവത്തിൻ്റെ കാര്യം കാണാൻ പറ്റുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ഒരു കൃപ കിട്ടാനായിട്ട് നമുക്ക് തീവ്രമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് വചനം പറയുക, അടിമ വേല കൊണ്ട് അവരുടെ മനമിടിഞ്ഞു, അവർ വീണുപോയി, സഹായിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിനോടത്തെ കാരുണ്യത്തെപ്പെടുകയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെപ്പെടുകയും നന്ദി പറയട്ടെ. അവിടുത്തെ കാരുണ്യം, ദൈവത്തിൻ്റെ കാരുണ്യമുണ്ട്. ജീവിക്കുന്ന ദൈവമാണ്, ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവം. ഇന്ന് ഇഷ്ടം പോലെ ജീവിതം എന്തോ ഒരു ദൈവം ഇടപെടുന്നു. എത്രയോ ജീവിതങ്ങളെ ദൈവം വിടുവിക്കുന്നു, എത്രയോ ബന്ധന അഴിയുന്നു. പക്ഷെ ചില ആൾക്കൊക്കെ അതാണ് ബുദ്ധിയിൽ അന്ധകാരം. റോമ അതായത് 2 കൊരിന്ത്യർ 4:4 വചനം പറയുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ ബുദ്ധിയെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ലെന്നാണ് പറയുന്നത്. എഫേസ്യർ ലേഖനം 4 അത് തന്നെ പറയുന്നുണ്ട്, ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞവർ ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. ദൈവകൃപാവ് ദൈവത്തിൻ്റെ വരപ്രകൃപാവരത്തിൽ നിന്ന് അകറ്റപ്പെട്ട് ബുദ്ധിയിൽ എന്നുവെച്ചാൽ ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, അതിന് അപ്പുറത്തേക്ക്. അതാണ് അഹങ്കാരത്തിൻ്റെ തിന്മയുടെ ശക്തി. അത് തലേക്ക് കയറി കഴിയുമ്പോൾ ഒരുപാട് അനർത്ഥങ്ങൾ വന്നുകൂടുന്ന് കാണാൻ പറ്റും. വീണ്ടും വചനം പറയുക, എന്തെന്നാൽ അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകൾ ഊട്ടിക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ട് അത് എത്ര പൂട്ടപ്പൊട്ട കുടുംബവും അത് രക്ഷപ്പെട്ടു എന്ന് കണ്ടിട്ടുണ്ട്. ശരിക്കും ധ്യാനാവസരങ്ങൾ കാണാറുണ്ട്. ഇരുമ്പോട ഒരു മനുഷ്യനും രക്ഷിക്കാൻ പറ്റാത്ത മേഖലകൾ, ഒരു മനുഷ്യനും രക്ഷിക്കാൻ പറ്റാത്തത് കർത്താവ് ഇവിടെ ഉടനെ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ ഉണ്ടായ ഒരു വലിയൊരു സംഭവമാണ്. അതായത് ഒരു മകന് അവനൊരു ആക്സിഡൻ്റ് ഉണ്ടായിട്ട് അവൻ ഇവിടെ വരിക. ശരിക്കും അവൻ്റെ ഒരു 6 മാസത്തോളം ചികിത്സയെല്ലാം ചെയ്തിട്ടും അവൻ്റെ കാല് സുഖപ്പെട്ടിട്ടില്ല. കാലിന് അവർ പറയുന്നത് 2 ഇഞ്ചോളം കാലിൻ്റെ അസ്ഥിക്ക് നീളക്കുറവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അടുത്ത് ചെയ്യേണ്ട മറ്റേ കാല് ഓപ്പറേറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഒരു അസ്ഥി എടുത്തിട്ട് ഇപ്പുറത്തെ കാലിന് ചേർത്ത് വെച്ച് അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു. അപ്പോൾ ഈ അവസരത്തിൽ ഇവനൊട്ടും വിശ്വാസമില്ല. ഇവൻ മദ്യപാനി, ഇവനൊരു പ്രത്യേക സ്വഭാവമാണ്. ആര് പറഞ്ഞാലും കേൾക്കില്ല, മുഴുവനും തറുതല പറയുന്ന ആളുകൾ, തറുതല പറഞ്ഞു വരികയാണ്. അപ്പോൾ അവൻ്റെ അമ്മ അവനെ നിർബന്ധിച്ച് അരിച്ച് അവനതിഷ്ടമില്ല ധ്യാനത്തിന് വരാനോ ധ്യാനിക്കാനോ ധ്യാന കേന്ദ്രത്തോട് കാലുകുത്താൻ പോലും ഇഷ്ടമില്ലാത്ത അവനെ പിടിച്ചു കിട്ടി ധ്യാനത്തിന് കൊണ്ടു. എന്നാൽ ദൈവം ഇടപെട്ടു. ധ്യാനത്തിന് ദിവസം അവന് അനുതാപമുണ്ടായി, അവൻ എളിമപ്പെട്ടു, തമ്പുരാനെ വിളിച്ചു, അവൻ്റെ ദുശ്ശീലങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ചു, അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നു, അതിനുശേഷം ആശുപത്രി ചെന്നു, ഓപ്പറേഷന് വേണ്ടി ചെല്ലുകയാണ്. മറ്റേ കാലം ഓപ്പറേറ്റ് ചെയ്ത് ഒരു ചെറിയൊരു അസ്ഥി എടുത്തിട്ട് ഇപ്പുറത്ത് വെച്ച് അത് നീളം കറക്റ്റാക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ഓപ്പറേഷൻ അവിടെ ചെയ്യുമ്പോൾ ഡോക്ടർ നോക്കുമ്പോൾ കാണുന്നത് മിറക്കൾ, ഭയങ്കര മിറക്കൾ. ഒറ്റയാഴ്ച ഇനി ധ്യാനം കൂടിയ ആഴ്ച ഇവൻ്റെ 2 ഇഞ്ച് അസ്ഥി വളർന്ന് പഴയതുപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് റിപ്പോർട്ടോടുകൂടി നമ്മുടെ ഇവർ അതിൻ്റെ സ്കാൻ റിപ്പോർട്ട് തന്നിരിക്കുക. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. മനുഷ്യൻ്റെ ബുദ്ധി തോക്കുന്നിടത്ത് ദൈവം വിജയിക്കും. മനുഷ്യൻ തോറ്റെന്ന് പറയണം, തോറ്റില്ലെന്ന് പറഞ്ഞാൽ എന്ത് പറ്റുന്നറിയോ, തോറ്റോണ്ടിരിക്കും, തകർന്നുകൊണ്ടിരിക്കും. ഇല്ല, ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് ജീവിതം തമ്പുരാന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോഴാണ് ഈ പിച്ച്. അതാണ് ബൈബിൾ പറയിപ്പിക്കുക, അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു. പിച്ചളവാതിൽ തകർക്കാൻ പറ്റില്ല. അവർ പറയുന്ന അങ്ങനെ പിച്ചളവാതിലുകൾ, വലിയ രാജ്യത്തിൻ്റെയൊക്കെ വലിയ വാതിലുകളുണ്ട്, രാജകൊട്ടാരത്തിൽ വലിയ പിച്ചള കൊണ്ട് തന്നെ പണത്, അതാ വെച്ചുകൊണ്ടാണ് ഇവർ ഈ വചനം എഴുതി ചെയ്യുന്നത്. തകർക്കാൻ ആരെയും കൊണ്ടും പറ്റും, പക്ഷേ ദൈവത്തിന് പറ്റുമെന്നാണ്
സർവശക്തനായ ദൈവത്തിന് പറ്റും. അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. എത്ര വലിയ ബന്ധനമുണ്ട്, ഏത് മന്ത്രവാദം നടന്ന വീടുകളാകട്ടെ, ഏത് പൈശാശി പ്രവർത്തനം നടന്നുണ്ട്, എന്തെല്ലാം ദുരന്തങ്ങൾ നടന്നുണ്ട്, അതായിരിക്കാൻ നമ്മുടെ ദൈവത്തിന് പറ്റും. ഇരുമ്പോടാമ്പല് ഒട്ടിക്കാൻ ദൈവത്തിന് പറ്റും പാപകർ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സമയത്ത് നമ്മൾ ദൈവത്തിലേക്ക് തിരിയുക, പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുക. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടേ അതൊന്നുമില്ല. ഇന്നത്തെ നമ്മുടെ ആരാധന സമയത്ത് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ, അങ്ങ് ശക്തമായിട്ട് പ്രവർത്തിക്കണമേ. പൈശാശി പീഡകളോ രോഗങ്ങളോ കെട്ടുകൾ അഴിച്ചു മാറ്റണമെന്ന് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും. ഈശോ വിശ്വസിക്കുക, അല്പവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ. മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട് ഫ്രണ്ട്സ്, മാർപ്പാപ്പ ഈ കാലഘട്ടത്തിൽ വലിയൊരു വചനം കൊടുക്കും. അതായത് തിന്മയുടെ ശക്തികൾ ലോകത്തുണ്ട്. ആ തിന്മയുടെ ശക്തികൾ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുന്നു. ചെയ്യുന്ന എല്ലാ പാപത്തെയും ന്യായീകരിക്കാൻ അവനെ പ്രേരണ കൊടുക്കും. എല്ലാത്തിനും ന്യായീകരണം അവൻ കണ്ടുപിടിക്കുമെന്ന് പറയുന്നത് അത് തിന്മയുടെ ശക്തിയുടെ പ്രവർത്തനമാണ്. അതേ സമയത്ത് അതിൽ നിന്ന് വിടുതൽ കിട്ടാനായിട്ട് ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.